എടാ യൂട്യൂബ് വ്യൂസിനെ ഒരു പരിധി വേണ്ട. നിമിഷം നേരം കൊണ്ടാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ വ്യൂസ് കയറി പോകുന്നത്. എൻ്റെ മോനെ 2 മണിക്കൂർ കൊണ്ട് 10 മില്യൺ വ്യൂസ്. നിങ്ങളാലോചിച്ച് നോക്കിയേ, 2 മണിക്കൂർ കൊണ്ട് 1 കോടി ആൾക്കാരാണ് ആ ഒരു സിനിമയുടെ ട്രെയിലർ കണ്ടിരിക്കുന്നത്. ഏത് സിനിമയുടെയാണ്? നമ്മുടെ ലോകേഷ് കനകരാജ് വിജയ് മൂവി ലിയോ സിനിമ ട്രെയിലർ ദേ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം 2 മണിക്കൂർ കൊണ്ട് 10 മില്യൺ വ്യൂസ്. ഇപ്പൊ ഈ ഒന്നും പറയാനിട്ടില്ല. മറ്റേ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യം തീരുമാനമാണെന്ന് പറയുന്ന പോലെ തന്നെ യൂട്യൂബ് വ്യൂസിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു ഒരു വല്ലാത്ത കയറ്റമാണ്. ഇങ്ങനെ എന്താ പറയാ, നമ്മളൊന്ന് കണ്ടിട്ട് തിരിച്ച് റിഫ്രഷ് ചെയ്യുമ്പോഴത്തേക്കും മില്യൺ കണക്കിന് വ്യൂസ് ആണ് കയറി പോകുന്നത്. അത്രയധികം ഹൈപ്പ് ഉള്ള ഒരു സിനിമയാണ് ഇത്. അയ്യോ, ഒന്നും പറയണ്ടല്ലോ കേട്ടോ. അപ്പോ ട്രെയിലർ ഞാനും കണ്ടു കേട്ടോ. എനിക്കും ട്രെയിലർ ഇഷ്ടപ്പെട്ടു. അപ്പോ ട്രെയിലറിൽ നിന്ന് തന്നെ എനിക്ക് കഥ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞാൻ തിയേറ്ററിൽ പോകുന്നത് ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഗൈസ്. എനിക്ക് എല്ലാ കഥയും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ലിയോ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത് ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ ലോകേഷ് കനകരാജിന്റെ ലിയോ എന്ന് പറഞ്ഞ സിനിമ. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്, ദ LCU ലോകേഷ് കനകരാജ് ആണ്. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡയറക്ടർ ആണോ. അപ്പോഴേ ഈ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റാണ് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതിനകത്ത് വിജയ് ഡബിൾ റോളാണ് ഗൈസ്, ഡബിൾ റോള്. 2 പേരാണ് അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെയിലറിന്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് പോകണം. അവിടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും വിജയ് എന്ന് പറയുന്ന ആള് 2 പേരാണ്. അപ്പൊ വിജയുടെ പേര് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആസ് യൂഷ്വൽ, ലിയോ ദാസ്, അതുപോലെ തന്നെ പാർട്ടി. അപ്പൊ ഈ ലിയോ ദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്ന് അറിയത്തില്ല, നൊട്ടോറിയസ് ആണ്. എന്തായാലും ആള് കുറച്ച് വയലൻസ് ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു കുടുംബനാഥനാണ്, ഒരു ഫാമിലി മാനാണ്. അപ്പോ എന്തുകൊണ്ടാണ് വിജയ് ഡബിൾ റോളിൽ വരുന്നു എന്ന് നമുക്ക് സംശയം തോന്നുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രെയിലറിന്റെ അവസാന ഭാഗത്ത് വിജയ് ദൃശ്യയോട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഭയങ്കര ഭയങ്കര സീരിയസ് ആയിട്ട്. ഏതോ ഒരു ഡാഷ് മോൻ എന്നെ പോലിരിക്കുന്നത് വെച്ചിട്ട് ഞാൻ എന്തോ ചെയ്യാനാടി, ഇങ്ങനെ ഒരു പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഡയലോഗിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്, വിജയ് എന്ന് പറയുന്നത് ആ വിജയ്, ആ ഒരു പാർട്ടി എന്ന് പറയുന്ന ആ ഒരു ഫാമിലി മാൻ അല്ല, ലിയോ എന്ന് പറയുന്ന വേറൊരുത്തനാണ്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വരും അല്ലേ, അതോടെ നിക്കട്ടെ, നമുക്ക് അതിലേക്ക് വരാം. ഇനി വേറെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ ട്രെയിലറിന്റെ ഏറ്റവും അവസാനം പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. എനിക്കൊന്നും ആ ട്രെയിലറിന്റെ അവസാനത്തെ ഡയലോഗ് ആണ് തോന്നുന്നത് കേട്ടോ. അതിനകത്ത് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഇതിന് മുകളിൽ ഞാൻ സത്യം പറയണം എന്നുണ്ടെങ്കിൽ ലിയോ ജീവനോടെ വന്ന് പറയണം എന്ന് ഗൗതം വാസുദേവ് മേനോൻ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന എന്താണ്, നമ്മുടെ ലിയോ ദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാളാണ്, പാർട്ടി എന്ന് പറഞ്ഞാൽ വേറൊരാളാണ്. അതുപോലെ തന്നെ ലിയോ ദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആനന്ദി ദാസിന്റെയും ഹരോൾഡ് ദാസിന്റെയും എന്താണ് സഹോദരനാണോ ആയിരിക്കും അല്ലേ, ദാസ് കമ്പനിയാണല്ലോ. അപ്പൊ അതിനകത്ത് ഉൾപ്പെടുന്ന ഒരാളായിരിക്കും ഈ ആനന്ദി ദാസിനും ഹരോൾഡ് ദാസിനും ഒട്ട് നമ്മുടെ ഈ ലിയോ ദാസ് എന്തോ പണിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല കട്ടക്ക് പണിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാവിധ പ്രതികാരം അവർക്ക് തീർക്കാനായിട്ടുണ്ട്. അവർ നല്ല കലിപ്പിലിരിക്കുകയാണ് ലിയോ ദാസായിട്ട്. അത് നമുക്ക് ട്രെയിലറിൽ നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇനിയാണ് ആ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇത് രണ്ടുപേരും ഒന്നാണ് എന്നാണെന്നുണ്ടെങ്കിൽ അതൊരു സ്ഥിരം ക്ലീഷയാണ്, അറിയാലോ. നായകന്റെ പാസ്റ്റ്, നായകനൊരു ഭയങ്കര സൂപ്പർ ഹീറോ ആയിരുന്നു എന്നുള്ള സാധനം നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പക്ഷെ അതിന്റെ മേക്കിംഗ് പോലെ ഇരിക്കും. പിന്നെ ലോകേഷ് കനകരാജിന്റെ കാര്യം ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞ കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോ അത് സാധൂകരിക്കുന്നതിന്റെ കുറച്ച് കാര്യങ്ങൾ ഈ ട്രെയിലറിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ആന്റണി ദാസ് സഞ്ജയ് ദത്ത് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിനക്ക് ഊറ ഏമാത്തലാം, ഉലകത്തെ ഏമാത്തലാം, എന്നെ നിനക്ക് പറ്റിക്കാൻ പറ്റത്തില്ല, കള്ളാ കുഞ്ഞാരെ മോനെ എന്നിങ്ങനെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അത് നിങ്ങൾ കേട്ടായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചു കഴിഞ്ഞാൽ, വിജയ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ആരേക്കോ. അപ്പം മിക്കവാറും ഫാമിലി ആയിരിക്കും, ഫാമിലിക്ക് അറിയത്തില്ലായിരിക്കും ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ എന്തായാലും ആനന്ദി ദാസിന് നല്ല കലിപ്പുണ്ട്. അതുപോലെ തന്നെ ഹരോൾ ദാസിന്റെ ഒരു ഡയലോഗ് ഉണ്ട്, നമ്മുടെ ലിയോ ദാസിനോട് നല്ല കലിപ്പുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ പോലീസുകാരൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഇനി ആപത്താണെന്നുള്ളൊരു കാര്യം. അപ്പൊ എന്തായാലും നമ്മുടെ തൃഷേ പാർട്ടിയുടെ ഫാമിലിനെ കയറി അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ആരാണ്ട് കയറി പണിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തൃഷ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതായത് ഇനി ഇങ്ങനെയാണോ പാർട്ടി നമ്മുടെ ലൈഫ്, നമ്മൾ ഓടി ഒളിക്കണോ അതോ ഭയന്ന് മരിക്കണോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ മോനെ അവിടെ ആണ് ട്രാൻസിഷൻ, അവിടെ നിന്നാണ് പടം കയറി പോകുന്നത്. ഈ ഒരു ട്രെയിലർ നിങ്ങൾ കണ്ടല്ലോ, ആ ഫസ്റ്റ് സീക്വൻസുകൾ കാണിച്ച് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ മൾട്ടിപ്പിൾ സീൻസ് കാണിച്ച് ഇങ്ങനെ പോയിട്ട് അതുവരെ നമ്മളിങ്ങനെ എന്താ പറയാ, ഒരു ഭയങ്കര ഡിസ്ട്രാക്റ്റ് ആയിട്ട് നമ്മളിങ്ങനെ കണ്ട് പോയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് വിജയുടെ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ തിയേറ്ററിനകത്ത് ഇതൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയണം. പ്രത്യേകിച്ച് ഈ ലോകേഷൻ കൂടെ ആയതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ പ്രിഡിക്ട് ചെയ്യാനും പറ്റത്തില്ല. പുള്ളി വേറൊരു ഒരു ലെവലിൽ കൊണ്ടുവയ്ക്കും. നമ്മൾ ഇപ്പൊ കൈദി ആണെങ്കിലും അതുപോലെ തന്നെ വിക്രം ആണെന്നുണ്ടെങ്കിലും സിനിമയുടെ തുടക്കമൊക്കെ ഭയങ്കര എന്താ പറയുക, സ്ലോ മോഷനിൽ ഇങ്ങനെ പോയി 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 ഇന്റർവെല്ലിൽ കൊണ്ടുവച്ച് വിക്രം ഓർമ്മയുണ്ട്, ഇന്റർവെല്ലിൽ കൊണ്ടുവച്ചൊരു പഞ്ചുണ്ട്. അമ്മാതിരി ഒരു സാധനമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തിയേറ്റർ വേറെ നിന്ന് കത്തും. അതേ ഇപ്പൊ പറയാനായിട്ടുള്ളു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ മിക്കവാറും സിനിമയുടെ തുടക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാശ്മീരിന്റെ ഭംഗിയും ഇവരുടെ ഒരു ഫാമിലി ലൈഫ് ഒക്കെ കാണിച്ച് അങ്ങനെ അങ്ങനെ പോയിട്ട് ഈ പാർട്ടി എന്ന് പറയുന്നത് വളരെ സാധുവായ ഒരു മനുഷ്യനൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും.
അങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ ഒരു ട്രാൻസിഷൻ ഒക്കെ കാണിച്ചിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ ലൊക്കേഷനിൽ ഒരു യൂണിവേഴ്സ് ഉണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നതായിരിക്കും. പിന്നെ ഈ ലിയോയ്ക്ക് എൽസിയുവിനകത്ത് കണക്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സീക്വൻസ് കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോളക്സ് മറ്റേ ടേബിളിന് മേളിൽ കയറി നിന്ന് വെട്ടുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഉണ്ടാകുന്ന ഒരു ക്രൗഡ്, പിന്നെ അതുപോലെ തന്നെ റോളക്സിൻ്റെ ഒരു കാറ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ ഒരു ട്രെയിലിനകത്ത് പല ഭാഗത്തായിട്ടും ലോകേഷ് ഒളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ട്രെയിലിനകത്ത് ഒരാളുടെ മുഖം ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മുടെ വിജയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു സീരിയൽ കില്ലറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് മറ്റേ സാൻഡിയുടെ ഒക്കെ കുറച്ച് പോഷൻ കാണിച്ചിട്ട് അപ്പം അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റുകളൊക്കെ കാണുമ്പോൾ പിന്നെ നമ്മുടെ മാത്യൂസിനെ കാണിക്കുന്നുണ്ട്. ഇനി മാത്യൂസ് എന്ന് പറഞ്ഞത് ഇതിനകത്തുള്ള ആരുടെങ്കിലും ഒരു മകനാണോ, പുള്ളിയൊരു അത്ലറ്റാണെന്ന് തോന്നുന്നു കേട്ടോ, മറ്റേ സാധനമൊക്കെ എറിയുന്നുണ്ട്. അപ്പം സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇങ്ങനെ എറിയുന്നുണ്ട്. അപ്പം എന്തൊരു അത്ലറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ വിജയുടെ ചെറുപ്പം പോലെ ആയിരിക്കും, നോ ഐഡിയ. അപ്പോൾ അതൊക്കെ ലൊക്കേഷൻ മാത്രമായിട്ട് സിനിമ കാണണം, 19 പോയാലേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ എടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഭയങ്കര രസമാണ്. ഇപ്പം ട്രെയിലറിൻ്റെ ആ ഒരു ലിങ്ക് നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു ലിങ്ക് വെച്ചിട്ട് മാത്രമേ ഞാൻ പറഞ്ഞത്, ക്യാമറയൊക്കെ ഭയങ്കര നല്ല വെട്ടിപ്പാട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആക്ഷൻ സീക്വൻസ്, ഫൈറ്റ് സീക്വൻസ്, പിന്നെ നമ്മുടെ വിജയുടെ ഫിസിക്കൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു ട്രാൻസ്മിഷൻ ഉണ്ടല്ലോ, അതായത് ഈ പാർട്ടിയിൽ നിന്ന്, അതായത് ആ ഒരു നൊട്ടോറിയസ് ആളിൽ നിന്നും നൊട്ടോറിയസ് ആളല്ലല്ലോ, ഫാമിലി മാനിൽ നിന്നും നൊട്ടോറിയസ് ആളിലേക്കുള്ള ട്രാൻസ്മിഷൻ ഉണ്ടല്ലോ, ആ ഒരു ട്രാൻസ്ലേഷൻ വെച്ച് വിജയുടെ ആ ഒരു കൈയുടെ ഒക്കെ ഉള്ള ആ ഒരു മസിൽ ബിൽഡപ്പ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമുണ്ട്. പിന്നെ ഒരു ഫൈറ്റ്, പിന്നെ 50 ആയതുകൊണ്ട് തന്നെ അവർ ഗംഭീരമായിട്ട് തന്നെ ചെയ്യും, അപ്പം അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ VFX കാര്യം നമ്മൾ എടുത്തു പറയണം, ചില സീക്വൻസുകളിലൊക്കെ ഒന്ന് പാളിപ്പോകുന്ന തോന്നുന്നുണ്ട്, പക്ഷേ അത് നമുക്ക് വളരെ ഭയങ്കര ശ്രദ്ധിച്ചാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ നിന്ന് ചെയ്യണമല്ലോ. അപ്പോൾ ചില സാധനങ്ങളൊക്കെ ഉണ്ട്, മറ്റേ പ്രത്യേകിച്ച് വിജയും ഒരു ഹൈനി ആയിട്ടുള്ള ഫൈറ്റ് ഉണ്ട്, മിക്കവാറും തിയേറ്റർ ബ്ലാസ്റ്റ് ആകും കേട്ടോ. കാര്യം നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അത്യാവശ്യം ഒറിജിനാലിറ്റിയിൽ അത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സീക്വൻസ് ഒക്കെ ഭയങ്കര രസമായിട്ട് എന്തായാലും തിയേറ്ററിൽ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ലോകേഷ് എന്തായാലും ആ മേക്കിംഗ് കുറച്ചൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നുണ്ട്, കാര്യം ഇങ്ങനത്തെ കുറച്ച് VFX സാധനങ്ങളോടൊക്കെ സിനിമയ്ക്ക് അകത്ത് ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ട്രെയിലറിന്റെ കളർ ടൂണ്, പ്രത്യേകിച്ച് കാശ്മീരിന്റെ പോർഷൻ കാണിക്കുന്ന സമയത്ത് ഒരു വൈറ്റ് ടൂണും അതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് ടൂണും, ആ ഒരു രണ്ട് ആ ഒരു രസം അതൊക്കെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. ആ ഒരു കളർ ടൂണൊക്കെ കാണാനായിട്ട്, അതുപോലെ തന്നെ കോസ്റ്റ്യൂം ഭയങ്കര രസമുണ്ട് കേട്ടോ. ആ ഒരു കാശ്മീർ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമുണ്ട്. വിജയുടെ ആ ഒരു സോൾട്ട് ആൻഡ് പേപ്പർ ലുക്കും, പിന്നെ നമ്മുടെ ആ ലിയോദാസിന്റെ ഏറ്റവും അവസാനം കാണിക്കുന്ന ആ ഒരു ഷോർട്ട് ഹെയർ താടിയൊക്കെ ട്രിം ചെയ്തിട്ടുള്ള ഒരു ലുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മാസ്റ്ററിൽ നമ്മൾ കണ്ടതാണ് വിജയിനെ അങ്ങ് വേറെ അടിപൊളിയായിട്ടാണ് ലോകേഷ് പ്രസന്റ് ചെയ്യുന്നത്, അത്രയും ലുക്കിൽ പ്രസന്റ് ചെയ്യും കേട്ടോ, അത് നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം ഇതിനകത്തും ലുക്ക് വേറെ ലെവലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്റെ മോനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഇത് യൂട്യൂബിൽ വ്യൂസ് ഇതാണ് വരുന്നത്, അപ്പം തിയേറ്ററിന്റെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും. ചിലപ്പം ഈ അവർ ഓഡിയോ ലോഞ്ച് ക്യാൻസൽ ചെയ്തായിരുന്നു, അപ്പം ഇത്രയും സെക്യൂരിറ്റി റീസണ വിജയ ആയതുകൊണ്ട് തന്നെ ഈ ഓഡിയോ ലോഞ്ചിന്റെ സമയത്ത് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയി, അപ്പം ട്രാഫിക്കൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പം ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ ഒരു സെക്യൂരിറ്റി റീസൺ ഉള്ളതുകൊണ്ടായിരിക്കും അവർ ഈ ഓഡിയോ ലോഞ്ച് ക്യാൻസൽ ചെയ്തിട്ട് ഓരോ ദിവസവും ഓരോ അപ്ഡേറ്റ് പഠിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറക്കിയത്. അതിൽ തന്നെ പല പോസ്റ്റുകൾ ഇങ്ങനെ പാളിപ്പോകാറുണ്ടായിരുന്നു, ചിലതൊക്കെ ഹൈപ്പ് കയറി വന്നു. എന്തായാലും ട്രെയിലർ ഇറങ്ങിയല്ലോ, ട്രെയിലർ ഇറങ്ങിയപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം എന്തായാലും 19 കട്ട വെയിറ്റിംഗ് ആണ്. ഈ ലിയോദാസും അതുപോലെ തന്നെ ഈ പാർട്ടി എന്ന് പറഞ്ഞ ആൾക്കാർ രണ്ടുപേരും ഒരാളാണോ അതോ രണ്ടുപേരാണോ ഡബിൾ റോളിലാണോ എന്നൊക്കെയുള്ള കാര്യം അറിയണം. ഒരാളാവുകയാണെങ്കിൽ ചെറിയൊരു ക്ലീഷ് അടിക്കാനുള്ള സാധ്യതയുണ്ട്, പിന്നെ രണ്ടുപേരാണെങ്കിൽ അത് നമുക്ക് കണ്ടറിയേ, അതൊക്കെ നമുക്ക് ഡയറക്ടറിന് വിട്ടുകൊടുക്കാം അല്ലേ. നമുക്ക് പോയിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്ത് കാണാം. അപ്പം 19 നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാം.